ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉള്ളി മുളകും ചേർത്തൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടാക്കാനായി ഒരു കപ്പ് ചെറിയ ഉള്ളി ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 15 മുളക് എടുത്തിട്ടുണ്ട്, ഒരു 4 അല്ലി വെളുത്തുള്ളി, കുറച്ച് പുളി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഉള്ളി ഇതുപോലെ ചെറിയ പീസാക്കി ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടായാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് നമുക്ക് നന്നായി വറുത്തെടുക്കണം. ശരിക്കും ഇത് തീയുടെ കനലിലാണ് കേട്ടോ ചുട്ടെടുക്കേണ്ടത് മുളക്, അപ്പം അതിന് പ്രത്യേക ടേസ്റ്റാണ്. മുളക് നല്ല വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് മുളക് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി ചെറുതായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഉള്ളിയുടെ ഒപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയൊരു ചമ്മന്തിയാണത്. ഇപ്പം ഞാനിത് മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. ഇതിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ ചമ്മന്തി 2 ദിവസം പുറത്ത് വെച്ചാലൊന്നും നാശാവാതെ നമുക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ പൊതിച്ചോറിൻ്റെ കൂടെയൊക്കെ കൊടുത്ത് വിടാൻ പറ്റിയ ചമ്മന്തിയാണിത്. നമുക്കിത് വേറെ ചോറിന് ഇതുണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, കാരണം നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്തത്. നമ്മൾ ടേസ്റ്റിയായ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.